നമസ്കാരം ഗൈസ്, മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നിപ്പോ നമ്മള് മസ്താങ്ങിനെ വർക്ക്ഷോപ്പിൽ കയറ്റാൻ കൊണ്ടുപോകണം. മസ്താങ് ഇടിച്ച് ഗൈസ്, മസ്താങ് ഇടിച്ച് പൊട്ടിച്ച് ഗൈസ്. ഫ്രണ്ടൊക്കെ നമ്മളെ ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ച് ഇളക്കി കളഞ്ഞു. ചുമ്മാ ചെറിയൊരു കോസ്മെറ്റിക് ഡാമേജ്, പെയിന്റ് പോയി, തൊലി പോയി. അപ്പൊ നമ്മളെ മസ്താങ്ങിനെ ഞങ്ങള് വർക്ക്ഷോപ്പിൽ കൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ട് കാണിക്കാൻ പോകണം. ആസ് യൂഷ്വൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നൊരു വർക്ക്ഷോപ്പാണ്. എല്ലാവർക്കും നമ്മളെ മുമ്പും പല വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മിനി കൂപ്പറൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് സേഫ്റ്റി ഒക്കെ ചെയ്ത് തന്ന LKയിലേക്ക് നമ്മൾ പോകുന്നത്. ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം മസ്താങ്ങിന് എന്താ പറ്റിയെന്ന് കാണിച്ചു തരാം. കുറച്ച് നാളായി ആക്ച്വലി, ഒരു 4-5 മാസമായി നമ്മൾ അത് വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് ഇപ്പോഴാണ് കുറച്ച് ടൈം കിട്ടിയത്. അപ്പോൾ ഇന്ന് 2 ദിവസത്തേന് അവിടെ കൊടുക്കണം. അന്നേരം പകരം അവന്മാർ വേറെ വണ്ടി തരും. അപ്പോൾ നമുക്ക് നേരെ മസ്താങ്ങിൻ്റെ അടുത്തേക്ക് പോകാം. അതിനുശേഷം 1-2 കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചൊവ്വാഴ്ചയാണ് ആക്ച്വലി. ഞങ്ങൾ രണ്ടുപേരും ഓഫ് എടുത്തേക്കാണ്. ഇന്നൊരു 5 വർഷങ്ങൾ കാത്തിരുന്ന സംഭവ വികാസങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. നടക്കൂല്ലെന്ന് അറിയത്തില്ല. അപ്പൊ രാജ്മോളോട് റെഡിയായി നിൽക്കുന്ന ഗ്യാപ്പിൽ ഞാൻ പോയി വണ്ടിയും കൊടുത്തിട്ട് വേറൊരു വണ്ടി എടുത്തിട്ട് വന്നിട്ട് നമുക്ക് പോവാം. 5 വർഷത്തെ കാത്തിരിപ്പ് എന്താണെന്ന് അതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇതാണ് കാര്യം നമുക്ക് പറ്റിയത്. കണ്ടോ, ഇത് നമ്മുടെ ട്രക്ക് ഇടുന്ന യാർഡിലെ സ്ലൈഡിങ് ഗേറ്റ്, ഓട്ടോമാറ്റിക് ഗേറ്റ് ആണ്. അപ്പോൾ ഗേറ്റ് നമ്മൾ വണ്ടി വരുമ്പം സെൻസർ വന്ന് തിരിച്ചു പോകേണ്ട ഗേറ്റ് ആക്ച്വലി ഞാൻ അന്ന് വന്നപ്പോൾ തിരിച്ചു പോയില്ല. പകരം ആ ഗേറ്റ് വന്നിട്ട് ഇതിവിടെ വന്ന് ഉടക്കിയിട്ട് ഗേറ്റ് പെട്ടെന്ന് ബാക്കിലോട്ട് വലിക്കായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് റിവേഴ്സ് എടുത്തുകൊണ്ട് ഇത്രയത്തിൽ നിന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് പൊളിഞ്ഞു പോകേണ്ടതായിരുന്നു. ആൻഡ് അതിന് മുമ്പ് പറ്റിയതാണ് ഇതുണ്ടോ. അതായത് ഇതിന് ഹൈറ്റ് കുറവായതുകൊണ്ട് ഇവിടെ ഇത്രയും പൊക്കത്തിലൊരു ചെറിയൊരു വോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ശ്രദ്ധിക്കേണ്ട കുറച്ചുകൂടെ മുമ്പോട്ട് എടുത്തപ്പോൾ ഇവിടെ ഒന്ന് ഇടിച്ചിട്ട് ഇതിൻ്റെ ക്ലിപ്പൊക്കെ പൊട്ടിപ്പോയി. ഇത് ആക്ച്വലി ഇപ്പം പുതിയത് ഓർഡർ ചെയ്ത് വർക്ക്ഷോപ്പിൽ വന്നിരിപ്പുണ്ട്. ഇതിപ്പോൾ അവന്മാർ ഇളക്കിയിട്ട് നോക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് വലിച്ച് നൂത്ത് റീപെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഈ താഴത്തെ പുതിയ ബമ്പറും പിടിപ്പിച്ച് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. 2 ദിവസം സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ പിന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഷോപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് ഉണ്ടോ നമുക്ക് ഇതുണ്ടോ, എവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള റെക്സൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് വേണ്ടി 2 പാർസൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പോസ്റ്റ് ബോക്സിൽ ഇത് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ഇത് കൊടുക്കുമ്പോഴത്തേന് നമുക്ക് വന്ന പാർസൽ അവർ തരും. എന്താണെന്ന് സംഭവം നമുക്കൊരു പിടുത്തമില്ല. എന്തൊക്കെ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിൽ ഏത് സാധനം വന്നേക്കെന്ന് അറിയത്തില്ല. അപ്പോൾ നേരെ നമുക്ക് അത് ആദ്യം പോയി കളക്ട് ചെയ്യാം. ഇത് രണ്ടുമാണ് നമുക്ക് വന്ന പാർസൽ. എന്താണെന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. എന്തായാലും വീട്ടിൽ ചെന്നിട്ട് നോക്കാം. ഇപ്പം നമുക്ക് ധൃതി വെച്ച് പോകേണ്ടതുണ്ട്. LK ബ്രാംഡലിലാണുള്ള LKയിലാണ് നമ്മൾ വന്നേക്കുന്നത്. അകത്ത് വന്നിട്ട് നമ്മുടെ വണ്ടി കൊടുത്തിട്ട് പോവാം. ഇതാണ് നമ്മളെ LKയിലെ ഒരു മുതലാളി, പാട്രിക്. നിങ്ങൾ ആരെങ്കിലും വർക്ക്ഷോപ്പിൽ വരാണ് പാട്രിക്കിനെ കണ്ടാൽ ഇപ്പിടി ഞാൻ പേസുവാ. പാട്രിക്ക് വർക്ക്ഷോപ്പിൽ LKയിൽ വരാൻ എനിക്കും ഇപ്പൊ തമിഴ് വരുന്നത് പാട്ടിക്കണമെന്ന് വെച്ചാൽ. ഇനി ഒരാളുടെ എടുക്കും നാരനെയും പരിചയപ്പെടാൻ നമുക്ക് നമ്മുടെ വണ്ടി വരെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. നമ്മളെ ഒരുപാട് ടേക്ക് കെയർ ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ 8 വർഷമായിട്ടുള്ള നമ്മളെ പരിചയമാണ്. നമ്മളെ കാനഡയിൽ ആദ്യകാലങ്ങളിൽ പച്ച പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതിൽ ഒരു കൈത്താങ് ഇവരും കൂടെ കൈത്താങ്ങിയിട്ടാണ് നമ്മളും ഇന്ന് ഈ ലെവലിലേക്ക് വന്നത്. അപ്പം നമുക്ക് പാട്രിക്കിൻ്റെ ചേട്ടനാണ് നരനെ പോയി കണ്ടിട്ടാണ്. നരനാണ് പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നരനെ പോയി കണ്ടിട്ട് കാര്യങ്ങൾ പറയാം. യെസ്, നരൻ വന്നിട്ട വണ്ടി പെയിന്റിങ് കൊണ്ടു വന്ന യാർക്കിட்ட LKയിലെ മാനേജറാണ് അദ്ദേഹം. ഡൽഹിയിൽ നിന്നാണ് പുള്ളി. ഇവിടെ അവര് നരനും പാട്രിക്കും ശ്രീലങ്കയിൽ നിന്നാണ്. അദ്ദേഹമാണ് അവിടുത്തെ മാനേജർ. അപ്പോൾ പാട്രിക്കിനോട് സംസാരിച്ചപ്പോൾ മാനേജറുമായിട്ട് സംസാരിക്കാനായിരുന്നു. ഡു യു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഐ ആം സെയിങ്? ഓക്കെ, ഹീസ് നോട്ട് അണ്ടർസ്റ്റാൻഡ് അവർ ലാംഗ്വേജ്. മലയാളം അദ്ദേഹത്തിന് പിടുത്തമില്ല. എന്നാലും അറിയാലോ, നമ്മുടെ പേര് പറഞ്ഞാൽ ആരെങ്കിലും വരുവാണെങ്കിൽ ജെയ്സന്റെ ഫ്രണ്ടാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുവാണെന്നോ മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളം എന്ന് പറഞ്ഞാൽ, ബിക്കോസ് ഇദ്ദേഹത്തിന് അറിയത്തില്ല. ബട്ട് അവർക്ക് രണ്ടും കറക്റ്റായിട്ട് അറിയാം. ഇദ്ദേഹത്തിനോട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയായിരുന്നു. വാട്ട്സ് യുവർ നെയിം? My name is Karan. His name is Karan. He is the manager. പുള്ളിയായിരിക്കും ഫ്രണ്ട് ഓഫീസിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം താങ്ക്സ് Karan. You should have to watch my video. Oh, perfect. I did a couple of videos before. Oh, very good. I am looking for excuses to be on YouTube, Mike. I love YouTube too much. Really? Yeah, perfect. Watch it. Let them know. Yeah. Let them come here. We'll take care of them. No worries. Thank you so much.
നമ്മുടെ വണ്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കൊരു എലൻട്ര തന്നു. അതൊരു ആക്ച്വലി റെൻ്റേ കാറാണ്. അതപ്പോൾ അവർ നമുക്കൊരു 2 ദിവസം എന്തായാലും എടുക്കും. കാര്യം ഒന്ന് തണുപ്പ് സമയമാണ്. നമ്മുടെ ബമ്പർ ഇളക്കിയിട്ട് അവർ ചെറുതായിട്ടൊന്ന് പെയിൻ്റൊക്കെ അടിക്കണം. മിക്കവാറും ഫുള്ള് പെയിൻ്റ് അടിക്കേണ്ടി വരും. ഓൾമോസ്റ്റ് അങ്ങനെയാണല്ലോ, നമുക്ക് ഒരു പാർട്ടിൻ്റെ ചെറിയ ഭാഗം മാത്രമായിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ 3 ദിവസത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു ഹുണ്ടായിയുടെ എലൻട്ര തന്നിട്ടുണ്ട്. അപ്പോൾ ഈ 3 ദിവസം നമ്മുടെ വണ്ടി ഇതായിരിക്കും. 31,467 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷേ ഒരു ഇതാണൊക്കെ തന്നെ വണ്ടിയുടെ വർക്കിനുകൊണ്ട് 2 ദിവസം ഡിലേ ആവുന്നവർക്ക് കൊടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പേ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഒരുപാട് സാധനം എടുക്കാനുണ്ട്. നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ആയിട്ട് കുറേ സാധനം വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. അതെല്ലാം എടുക്കണം. കാര്യം വണ്ടി നമ്മുടെ ഒരു വീട് പോലെ നമ്മൾ ഉപയോഗിക്കും. ഇതൊക്കെ ഉണ്ടോ, ഇത്രയും സാധനങ്ങൾ കിടപ്പുണ്ട്. നേരത്തെ നമ്മൾ പോയി കളക്ട് ചെയ്ത പാക്കേജും ഇതിൽ നിന്നൊക്കെ നമുക്ക് കുറേ ആവശ്യമില്ലാത്ത ബില്ലുകളായിരിക്കും. വേണ്ടാത്ത എല്ലാം കളഞ്ഞേക്കാം, ആവശ്യമുള്ളതൊക്കെ എടുത്തേക്കാം. അപ്പം നമുക്ക് വീട്ടിൽ സൺഗ്ലാസ് ഇറക്കിയാൽ ഒരെണ്ണം പോലും കാണാറില്ല. എല്ലാ സൺഗ്ലാസും വണ്ടിക്കകത്ത് തന്നെ കിടക്കും. ഇതൊന്നും നമ്മൾ തുറക്കാറ് കൂടിയില്ല. കളഞ്ഞു പോയൊരു ക്രെഡിറ്റ് കാർഡും കിട്ടി. ഇതൊക്കെ വല്ലപ്പോടെ തുറന്നിരുന്നെങ്കിൽ നമ്മൾ ഇത്ര സാധനങ്ങൾ. എന്താണ് ഗുളിക? ഇത് ഒരു നടുവേദനയ്ക്കുള്ളൊരു മരുന്നാണ്. ഒരു കുഴമ്പാണ്. ഇത് ആക്ച്വലി ഇവിടെ എങ്ങും അവൈലബിൾ അല്ല. കേട്ടോ, അറബി തന്നെ എഴുതിയിരിക്കുന്നത് മനസ്സിലായല്ലോ. ദുബായിൽ മാത്രമാണ് അവൈലബിൾ. കഴിഞ്ഞ വട്ടം നമ്മൾ ദുബായിൽ പോയപ്പോഴത്തേന് ഇവിടെ ഉള്ള നമ്മുടെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞാൽ അവിടെ നിന്ന് വരുമ്പോൾ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നതിൻ്റെ പിറ്റേന്ന് ഞാൻ ഈ കാറി എടുത്ത് കിട്ടിയ പുള്ളിയെ കാണുമ്പോൾ കൊടുക്കാമെന്ന് വെച്ചിട്ടും. ഇപ്പോൾ വന്നിട്ട് 6 മാസമായി. ഇതേവരെ അവനെ കണ്ടിട്ടുമില്ല. പുള്ളി ഇതൊട്ട് വാങ്ങിക്കാനും വന്നിട്ടില്ല. പുള്ളി വിളിച്ചിട്ടില്ല. 1-2 വിളിച്ചപ്പോൾ എല്ലാം വാങ്ങിക്കാൻ ചെയ്താൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളും മറന്നുപോയി, പുള്ളിയും മറന്നുപോയി. ഇതിങ്ങനെ വണ്ടിക്കകത്ത് തന്നെ കിടക്കുകയാണ്. അപ്പം മസ്താങ്ങിനോട് നമ്മൾ ടാറ്റ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിന്ന് പോവുകയാണ്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് കാണാൻ മുത്തേ. നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ അതേ കളറിൽ വേറൊരു വണ്ടി പാഞ്ഞു പോകുന്നുണ്ട്. കണ്ടോ, സെയിം കളർ, പഞ്ചാബ് 71 എന്ന നമ്പർ. അപ്പോൾ നമ്മൾ LKയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ബ്രാംപ്ടണിൽ ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടൊരു വർക്ക്ഷോപ്പാണ്. നമ്മൾ പണ്ട് മുതൽ അവരുടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഇതുവരെ 4 വണ്ടി എടുത്ത് 4 വണ്ടിയുടെയും എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളിവിടെ തന്നെ ചെയ്യുന്നത്. നമ്മുടെ റേഞ്ച് റോവർ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഷോറൂമിൽ പോയി ഓയിൽ ചേഞ്ച് ചെയ്യുന്ന $550. അതേ ഓയിൽ അതേ ഫിൽറ്റർ ഇവിടെ മാറുന്നതിന് നമ്മൾ $150 നമ്മുടെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇവിടെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം മസ്താങ് വന്നപ്പോഴും നമ്മളെല്ലാ പരിപാടിയും നമ്മളിവിടെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം A to Z പരിപാടി. നേരത്തെ അവർക്ക് പെയിൻറ്റിങ്ങും ഡാമേജ് വർക്കുകളൊന്നും ഇല്ലായിരുന്നു. വർക്ക്ഷോപ്പും മറ്റേ ബോഡി പണി ഇല്ലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഇങ്ങോട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ A to Z വർക്ക്, വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ആണ്, ടയർ മാറട്ടെ, എഞ്ചിൻ റിലേറ്റഡ് വർക്കായിട്ട് എല്ലാ വർക്കും നമുക്ക് LKയിൽ അടിപൊളിയായിട്ട് ചെയ്യാം. വളരെ ഇവിടെ ഉള്ളതിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ചീപ്പ് ലേബറാണ് അവർ വാങ്ങിക്കുന്നത്. മറ്റുള്ളവരെല്ലാവരെയും കാട്ടി കുറച്ച് പൈസ കുറവാണ്. അങ്ങനെ നമ്മളിപ്പം വീട്ടിലെത്തി. അപ്പം നമുക്ക് നേരത്തെ വന്ന ബോക്സ് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? 2 ബോക്സ് വന്നിട്ടുണ്ട്. 2 ബോക്സോ? 2 സാധനം കിട്ടില്ല നമുക്ക് രാവിലെ പോസ്റ്റിൽ നിന്ന്. അപ്പോൾ 2 ബോക്സ് ഉണ്ട്. ഞാനൊരു ബോക്സ് ചൂസ് ചെയ്യട്ടെ എനിക്ക് വേണ്ടി. ഇതില് ആക്ച്വലി ഒന്ന് എനിക്ക് ഒന്ന് നിനക്കും തന്നെയാണ്. അപ്പം ഇതിൽ നിനക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ചെറുതെനിക്ക്. ചെറുത് നിനക്ക്. ചെറുതിന്റെ പേര് കാരണം ചെറുതിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. അതിലായിരിക്കും ഏറ്റവും എക്സ്പെൻസീവ് ആണ്. ആക്ച്വലി എനിക്ക് എന്റെ പേര് തന്നെയാണ്, ജെയ്സൺ ജെയിംസിന്റെ പേര് തന്നെയാണ് വന്നേക്കുന്നത്. വലുത് എന്റെ പേര് തന്നെ ഉള്ളതാണ്. പക്ഷെ ഞാൻ ചെറുതിലുള്ള സാധനം എനിക്കാ. ഓക്കെ, എന്തായാലും നമ്മള് വലുത് എന്റെ തന്നെ ആദ്യം അൺബോക്സ് ചെയ്യാം. കൊറേ പേപ്പറാണ്. എന്താ ഐഫോൺ 11. ഐഫോൺ 13. പക്ഷെ 3 ക്യാമറ ഇല്ലല്ലോ. പ്രോ അല്ല, വെറും ഐഫോൺ 13. ഓ, വെറും ഐഫോൺ 13. അപ്പൊ അതെന്റത്. എന്റെ പേരുള്ള സാധനം എന്റെ പേരുള്ള സാധനം ആണ്. പക്ഷെ എന്റെ പേരുള്ള സാധനം എന്റെ പേരുള്ള സാധനം. നിന്റെ 13 പ്രോ മാക്സ് അല്ല, ഇത് വെറും 13 ആണ്. പക്ഷെ എനിക്കൊരു എക്സ്ട്രാ ഫോൺ വേണം. എനിക്ക് എക്സ്ട്രാ ഫോണിന്റെ ആവശ്യമൊന്നുമില്ല. പിക്സൽ. ഗൂഗിൾ പിക്സൽ. ഇത് ഗൂഗിൾ പിക്സലിന്റെ ഫോണാണ്. ആക്ച്വലി ഇത് 6A ആണ്. എനിക്കൊന്ന് മോഡൽ കഴിഞ്ഞെന്ന് തോന്നും. ഞാൻ ഒരു 6 വർഷമായിട്ട് നമ്മളിപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഐഫോൺ വേട്ട ഞങ്ങൾ ഇതോടുകൂടി നിർത്തണം എന്നാണ് ആഗ്രഹം. ഇത്ര നാൾ നമ്മൾ ഐഫോണിനെ 6 തൊട്ട് ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ബട്ട് ഇനിയും ഞങ്ങൾ ഫോളോ ചെയ്യുന്നില്ല. ബിക്കോസ് 14 ഞങ്ങൾക്ക് അത്ര തൃപ്തികരമല്ല. 14 Pro ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ക്യാമറ കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്നല്ലാതെ 13ഉം 14ഉം ആയിട്ട് നമ്മൾ വലിയ വ്യത്യാസം തോന്നില്ല. അതുകൊണ്ട് ഇനി മുതൽ നമ്മളങ്ങോട്ട് ആൻഡ്രോയിഡ് ചൂസ് ചെയ്യാന്ന് വെച്ച്
അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊരു ഗൂഗിൾ പിക്സൽ 6a ഒരു 13 പ്രോയും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളിവിടെ ഞാനിപ്പം എൻ്റെ കണക്ഷൻ ഒന്ന് മാറ്റി. കണക്ഷൻ മാറ്റി എന്ന് പറഞ്ഞാൽ റോജേഴ്സ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ നിന്ന് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എയർടെൽ, ഐഡിയ, BSNL എന്നൊക്കെ പറയുന്നത് എനിക്ക് ഇവിടെ റോജേഴ്സ്, കുഡോ, ഫിഡോ, ടെലസ്, ചാർട്ടർ അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അപ്പം ഞങ്ങൾ റോജേഴ്സിലായിരുന്നു. അപ്പോൾ $110 ഒരു മാസം ഞാൻ അടച്ചുകൊണ്ടിരുന്നത്. അതായത് ഏകദേശം 6600 രൂപ നാട്ടില്ല എനിക്ക് മാത്രമായിട്ട്. അപ്പം ടെലസ് നമുക്ക് പുതിയ നല്ലൊരു ഓഫർ വന്നു. $210 2 പേരുടെ കണക്ഷൻ. അതായത് എന്റെ മാത്രമാണ് $110. എനിക്ക് $15. എത്ര $15 ഇതില് പറഞ്ഞു കൊടുക്കുക. $15 വെറും കോളിംഗ് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ റുപ്പി എത്ര? ഇന്ത്യൻ റുപ്പി വെറും 900 രൂപ. കണ്ടോ, ഞാൻ പാവം. അത് വെറും കോളിംഗ് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് വെച്ച് ഇനി വിളിക്കാൻ ആളില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഫോൺ കൊടുക്കേണ്ടി വരും. ഇപ്പൊ നമുക്കത് 200 GB യൂസ് ചെയ്യാം മന്ത്ലി. അതായത് 200 GB നെറ്റും അൺലിമിറ്റഡ് കോളിംഗും ആൻഡ്രോയിഡ് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കിട്ടിയ ഒരു ഓഫറാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 2 ഫോണും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം ഫോൺ. ഇതിന് നമുക്ക് $0 ഒരു പോലും കൊടുക്കണ്ടേ ഗൂഗിൾ പിക്സലിന്. നമ്മുടെ മന്ത്ലി ഉള്ള ഇതിന്റെ പൈസ അടച്ചാൽ മതി. അതുപോലെ iPhone 13 വെറും $260 $217 iPhone 13 നമുക്ക് കിട്ടിയിരിക്കുന്നത്. $217 നമുക്ക് 2 വർഷത്തിന് ശേഷം കൊടുത്താൽ മതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ റോജേഴ്സിൽ നിന്നും ടെലസിലേക്ക് സ്വിച്ച് ചെയ്തു. അപ്പം അതായിരുന്നു നമ്മുടെ 2 ബോക്സ്. ഇനിയിപ്പോൾ നമ്മളടുത്ത ഞങ്ങൾ ഇവിടെ നിന്നൊരു ഡ്രൈവ് പോകാൻ പോകണം. ഏകദേശം 1 മണിക്കൂർ ദൂരത്തേക്ക് ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പോകണം. ദാറ്റ് ഈസ് യുവർ എന്താ പറയാ, ഒരു ആദ്യം പറഞ്ഞ 5 വർഷത്തെ സാധനം. 1 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് അത് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ല, ഞങ്ങളിപ്പം ബ്രാൻഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നേക്കുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് 1 മണിക്കൂർ വണ്ടി ഓടിച്ചിവിടെ പോത്തോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ കണ്ടില്ല, വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങി എവിടം വരെ എത്തി. കണ്ടില്ല, അവൾ അറിഞ്ഞില്ല വീഡിയോ എടുത്തതെന്ന്. ഇപ്പം രാജിയുടെ മോക്ക് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അതായത് ആക്ച്വലി ഞങ്ങൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ രാജിയുടെ ഡ്രൈവിംഗ് ടെസ്റ്റാണ്, റോഡ് ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതായത് പലർക്കും അറിയാം, നമ്മൾ ഒണ്ടാരിയോയിലെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ G1, G2, G ആണ്. അപ്പോൾ G2-ന് ശേഷം 5 വർഷം വരെയാണ് ആ ലൈസൻസിന് വാലിഡിറ്റി ഉള്ളത്. 5 വർഷത്തിനുള്ളിൽ നമ്മൾ G എടുക്കണം. അതായത് ഫുൾ ലൈസൻസ് ആവും. G എടുത്താൽ മാത്രമേ നമുക്ക് ഫുൾ ലൈസൻസ്. അതുവരെ നമ്മൾ ഒരു പ്രൊബേഷണറി പീരീഡ് കണക്ക് ലൈസൻസ് ആണ്. ബട്ട് 5 വർഷം വരെ ഉണ്ട് G2 എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ രാജിയുടെ 5 വർഷം അടുത്ത മാസം ജനുവരി ആദ്യം തന്നെ തീരുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ G എടുത്തില്ല എന്നുണ്ടെങ്കിൽ ജനുവരി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് G1, G2, G വീണ്ടും എടുക്കണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ റഷ് ചെയ്ത് നമുക്ക് ഡേറ്റ് നോക്കിയപ്പോൾ നമ്മുടെ അടുത്തെങ്കിലും ഡേറ്റ് ഇല്ല. അങ്ങനെയാണ് ഇവിടെ നിന്ന് ബ്രാൻഫോർഡിലേക്ക് ഏകദേശം 1 മണിക്കൂർ ദൂരത്തേക്ക് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ തന്നെ ഏകദേശം 1 വർഷം മുമ്പ് ഒരു ടീംസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റൂട്ട്. അതായത് ഇവർ ടെസ്റ്റ് നടത്തുന്ന റൂട്ട് ഇതിനകത്ത് നമ്മുടെ യൂട്യൂബിൽ വഴി ഞങ്ങൾക്ക് ഒരു മാപ്പ് കിട്ടി. അപ്പോൾ ആ ലൊക്കേഷനിലേക്ക് ഞങ്ങളിപ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് 1-2 ലോക്കൽ റോഡിൽ കൂടെ ഓടിയിട്ട് ഹൈവേ കയറി ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഹൈവേ കയറി അതേ ഹൈവേയിൽ തിരിച്ചു വരുന്ന റൂട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അറിയാം ഗൈസ്. അത് കഴിഞ്ഞ് ഇപ്പം 2:40 3:15 ഉള്ള ടെസ്റ്റ്. ഈ ഒരു മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ് വന്നാൽ ഉടനെ ഒരു ടെസ്റ്റിന് പോകും. ടെസ്റ്റിന് പോയി പാസ്സായി കഴിഞ്ഞാൽ G ലൈസൻസ് ആയി. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ടെസ്റ്റ് അല്ല, ഇനി ഒന്നെന്നും പറഞ്ഞ് പോയി G1 എഴുതി, G2 എഴുതി, G ഒക്കെ എഴുതി പഠിച്ചു വരുത്തേ ഉള്ളൂ മോള്. ഞങ്ങൾ മോക്ക് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു എക്സാമിനറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒടുക്കത്തെ ടെൻഷൻ. ഒബ്സർവേഷനിലാണ് കാര്യം. 5 വർഷമായിട്ടുള്ള വണ്ടി ഓടിക്കുന്നില്ല കുഴപ്പമൊന്നുമില്ല. പക്ഷേ എക്സാം എന്ന് പറയുമ്പോഴത്തേന് ടെൻഷന്. ഒബ്സർവേഷനാണ് കാര്യം. വണ്ടി ഓടിക്കാൻ നമുക്കറിയാം. അതെ. ഈ എക്സാമിനറിന് ഇവള് പണ്ട് മിനി കൂപ്പർ ഓടിച്ച വീഡിയോ കാണിച്ചു കൊടുക്കും. അതൊക്കെ കണ്ട് അവർക്ക് ഇവക്ക് വണ്ടി ലൈസൻസ് എടുത്ത് തരാൻ തരും. ഞാൻ നിനക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അത് ഗിയറല്ലേ, നിനക്ക് ഓട്ടിക്കാനല്ലേ, ഗിയറല്ലേ പ്രശ്നം നിന്റെ. നമുക്ക് കിട്ടിയാലും കിട്ടിയില്ല കുഴപ്പമില്ല. അത്രേ ഉള്ളൂ. കിട്ടി പോയാൽ പോയി. നമുക്ക് വേറെ വലിയ കാര്യങ്ങളൊന്നും ലൈസൻസ് കിട്ടിയിട്ട് നമ്മൾ ഒപ്പിച്ചെടുക്കും അല്ലേ, അത്രേ കാര്യമുള്ളൂ. കിട്ടി അതാണ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കിട്ടി പോയാൽ പോയി. അയ്യോ അല്ലേ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ ടെൻഷൻ അടിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഒബ്സർവേഷൻ ആണ് ചിന്തിച്ചോണ്ടിരിക്കുന്നത്. ഒബ്സർവ് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്യാൻ വരുമ്പോൾ ലെഫ്റ്റ് അത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഓരോ 10 സെക്കൻഡിൽ 2 ഗ്ലാസ് നോക്കുക, സെൻട്രൽ ഗ്ലാസ് നോക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോ സൈഡ് വളയാൻ നേരം നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ട് ചെക്ക് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ രാജ്യമോക്കൊണ്ട് പ്രാർത്ഥിക്കും പ്ലീസ്. അവളുടെ ആക്ച്വലി സുഖമില്ലാത്തൊരു പാവം കൊച്ചാണ്. ഇന്ന് ഞങ്ങൾ G ലൈസൻസുമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. രാജ്മോളോ ടെസ്റ്റ് ചെയ്യാൻ വണ്ടി എക്സാമിനർ വന്നു. ഞങ്ങൾ പോയ വഴി കൂടെ തന്നെ ആയിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു.
എക്സാമിനൊരു ലേഡിയാണ്. അയ്യോ, നമ്മൾ പോയ വഴിയേ അല്ല. മോക്ക് ടെസ്റ്റ് നടത്തിയത് ഇവിടെ നിന്ന് ആ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് ആയിരുന്നു. അവളോ നേരെയാ പോയത്. പാവം കുടുങ്ങിയല്ലോ ഈശ്വര. വരുന്നടാ എന്റെ മോള് പാസ്സായ പൊളിച്ചല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഞാൻ ടെൻഷൻ ഒന്നും അടിച്ചില്ല. എന്റെ മുമ്പേ പോയ ഒരു ഡ്രൈവർ ഭയങ്കര ടെൻഷനും പറയലും, അവിടെ ബ്രേക്ക് ഇടില്ല ഇവിടെ ബ്രേക്ക് ഇല്ല. അപ്പൊ എനിക്ക് സമാധാനമായി, ഞാൻ അത്ര ഇല്ലല്ലോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ജി ലൈസൻസുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ട്രക്ക് ലൈസൻസ് എടുത്താലോ? യു ക്യാൻ ഡു ദാറ്റ്. 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ജി ലൈസൻസ് 5 വർഷം എടുത്ത് രാജി ഫുൾ ലൈസൻസ്ഡ് ഡ്രൈവറായിട്ട് രാജി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പുറം ഞങ്ങള് വമ്പം വിജയ്. ആക്ച്വലി ഇത് 2ാമത്തെ ട്രിപ്പ് കേട്ടോ. ഇതിന് മുമ്പ് ഒരു വട്ടം പൊട്ടിപ്പോയി. അത് ഞാൻ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ, ഞാൻ റോഡ് പോലും നല്ലപോലെ ഓട്ടിച്ചു നോക്കാതെ, ഞാനില്ലായിരുന്നു അന്ന് ഞാൻ ഒറ്റയ്ക്ക് പോയി നിന്ന് ചെയ്ത്. ഞാൻ അന്ന് വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ല. റോഡ് അറിയത്തില്ല, സിറ്റി അറിയത്തില്ല. ഞാൻ അങ്ങനെ അതുമല്ല, അന്നൊരു ട്രക്ക് ഡ്രൈവർ എന്റെ ഫ്രണ്ടിൽ കയറി നിന്ന് മൊത്തം റോഡോട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു? കുറച്ച് ബന്ധമുണ്ട്. ആ സെയിം ഹൈവേ തന്നെയായിരുന്നു. ഹൈവേ സെയിം തന്നെ, ഇറങ്ങിയതും കയറിയതും കാര്യം ഉണ്ടെന്ന് മനസ്സിലായി. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് വിടുവാണ്. നേരെ സിജോയുടെ വീട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. നമ്മൾ പറഞ്ഞ നാട്ടിൽ നിന്ന് 2 വലിയ പൊതി ഓൾറെഡി അച്ചാറിന്റെ ഒക്കെ സാധനം വെളി വന്നു. ഇതെന്താടി? അത് നട്ട്സ്. ഇതിനകത്ത് നിറയെ അച്ചാറ്. ഇതെന്താ, നിനക്ക് എന്തെങ്കിലും ഉറപ്പുണ്ട് എന്താണെന്ന്? സജോമോളാണ് എനിക്ക് സാധനമൊക്കെ കൊണ്ട് തന്നത്. എന്നെ കാണിക്കണ്ടെന്നാണ് ഇന്ന്. അങ്ങനെ ആദ്യമായിട്ട് കാനഡയിൽ അവള് ഈ തണുപ്പ് തുടങ്ങുമ്പോഴത്തേന് എന്റെ അവള് വന്നിങ്ങനെ അപ്പം അവള് സ്റ്റുഡന്റ് ആട്ടോ. നീ എവിടെ ഏത് പിള്ളേരെ സ്റ്റുഡന്റ് ആട്ടോ? നോർത്ത് ബേലെ കാൻഡോർ. ഏത് ഏജൻസി വഴി വന്ന്? REG കോട്ടയം. REG എമിഗ്രേഷൻ കൺസൾട്ടൻസി. നല്ല ഏജൻസിയാണോ? നല്ല ഏജൻസിയാണ്. അപ്പം കാനഡയിലേക്ക് സ്റ്റുഡന്റ് ആയിട്ട് വരാനുള്ളവരെ നീ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ? REG റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ? REG ഇവിടെയും നല്ലൊരു ഒരു കേരളത്തിൽ അങ്ങോളം എല്ലാം ഒരുവിധപ്പെട്ട എല്ലായിടും അവർക്ക് ബ്രാഞ്ച് ഉണ്ട്. എന്തായാലും ഒരുപാട് സാധനങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് 5-6 കിലോ സാധനം ഉണ്ട്. ഇതെല്ലാം ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ച് നോക്കുന്നതായിരിക്കും. ഞങ്ങൾ സിജോയുടെ വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് നേരെ ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ വന്നെത്തിയപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് അമ്മ കൊടുത്തുവിട്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം. രാജി എല്ലാം പൊളിച്ചു തുടങ്ങി. നമ്മുടെ വെള്ള ടേബിളിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ കുറച്ച് പേപ്പർ വെച്ചിട്ടു. എന്റെ കയ്യിൽ മൊത്തം തന്നെ ആവും. എന്തായാലും നമുക്ക് പ്രവാസികൾക്കൊരു വളരെ വലിയൊരു മുഹൂർത്തമാണല്ലേ നാട്ടിൽ നിങ്ങളുടെ സാധനങ്ങളെ കൊടുത്തുവിടാന്നുള്ളത്. നല്ല അച്ചാറിന്റെ മണം. ഇത് നമ്മുടെ ഗൾഫിലെ ബാച്ചിലർ റൂമിലൊക്കെ ആയിരിക്കണം. ഇന്ന് തന്നെ ഇതിന്റെ പകുതിയും തീരും. പകുതിയല്ല, മിക്കവാറും തീരും. എന്തോ വെളിയിൽ വന്നു. എണ്ണ അടിയത് അവിടെ ഇളക്കാൻ പറ്റും. അപ്പുറ സൈഡ് ഇളക്കാൻ പറ്റും. അവിടെ വെച്ചാ ഞാൻ പൊട്ടിക്കട്ടെ? പെട്ടെന്ന് പൊട്ടിക്കാം. ഇത് കൊഞ്ച് വറുത്തതുണ്ടോ? ഇത് കൊഞ്ച് ഉരുവട്ടെന്ന് ഇട്ടിട്ടുണ്ടോ? ഞാൻ അൺബോക്സ് ചെയ്യുന്ന കണ്ടിട്ട് ഇത്ര ഇഷ്ടമായില്ല. അപ്പം വന്നിട്ടുണ്ട്, ഞാൻ അൺബോക്സ് ചെയ്ത് തരാം. എത്ര പെട്ടെന്ന് ഞാൻ ചെയ്തു. മീനച്ചാറ് ഞാൻ കുപ്പി എടുത്തിട്ടെ അതിലോട്ട് മാറ്റാം. നല്ല മണമുള്ള മാങ്ങ അച്ചാറ്. ഇച്ചിരി പഴുത്ത മാങ്ങ തന്നെ അച്ചാർ ഇടണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. മാങ്ങ അച്ചാർ നമ്മൾ പെടാവിടാന്ന് പൊട്ടിച്ചപ്പോണ്ടതാ മാങ്ങ അച്ചാറാ. മീൻ പൊട്ടിച്ച് കൊഞ്ചു പൊട്ടിച്ച് മാങ്ങ അച്ചാർ പൊളി സാധനം. ആര് വെള്ളം ഓരിട്ട് കേട്ടോ. ഇന്ന് ഇപ്പൊ നമ്മൾ കഴിക്കുമല്ലോ. പറഞ്ഞണക്ക് തന്നെ ചെറിയ പഴുത്ത മാങ്ങ അച്ചാറിട്ട നല്ല മധുരവും എരിവും ഒന്നിച്ചായിരിക്കും. അതേപോലെ ഈ മാങ്ങ അച്ചാറും മീനച്ചാറും കൊഞ്ചച്ചാറും ഒക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. ഞാൻ കൊണ്ട് കയറത്തില്ല, ഞാൻ ആരെയും കയറത്തില്ല. ഇതുവരെ നമ്മൾ 4 പാക്കറ്റ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. അൺബോക്സ് ചെയ്ത് ക്ഷീണിച്ചിട്ട് പരിപാടി. എന്തൊക്കെയാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞ മീനച്ചാറല്ല കേട്ടോ. മീനച്ചാറല്ല, അതിന് പകരം കണവയാണ്. കണവെന്ന് പറഞ്ഞാൽ കൂന്തലച്ചാറ്, നമ്മളെ ചെമ്മീനച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, മാങ്ങ എന്നുള്ള ചെറിയ പഴുത്ത മാങ്ങ അച്ചാറ്. ഇനി ഈ ഒരു പാക്കറ്റോടെ അൺബോക്സ് ചെയ്യാൻ. ബട്ട് ഇത് അച്ചാറല്ല, നട്ട്സ്.
അപ്പോൾ ഫൈനൽ സാധനം വേണ്ട അച്ചാറല്ല, നമ്മുടെ കശുവണ്ടി. നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഏറ്റവും നല്ല കശുവണ്ടി നമ്മളെ കൊല്ലത്താണ് കിട്ടുന്നതാണ്. നമ്മുടെ കൊല്ലത്തെ കടയല്ല, ധന്യ കാഷ്യൂ പ്രൊഡക്ട്സ്. എൻ്റെ പെങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ധന്യ ചേച്ചിയുടെ ഫാക്ടറി ആണോ ഷോപ്പാണോ അവരതുകൊണ്ട് എപ്പോഴും നമുക്ക് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി തന്നു തുടങ്ങും. നിങ്ങൾക്ക് ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ധന്യ കാഷ്യൂ പ്രൊഡക്ട്സിൽ പോയി വാങ്ങിക്കുക. അടിപൊളിയാണ്. ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക, കൊല്ലത്ത് എവിടെയാണ് അവരുടെ കട. ഈ പുള്ളിക്കാരി പെങ്ങളുടെ കൂടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം എപ്പോൾ വന്നാലും നമുക്ക് ഇവിടെ നിന്നൊരു കാഷ്യൂണ്ടി അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് കൊണ്ടുവരാറുണ്ട്. അപ്പം ഞങ്ങൾ അൺബോക്സിങ് കഴിഞ്ഞു. സംഭവം എല്ലാം അടിപൊളി. നാട്ടിൽ ഇത്രയും സാധനം വന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് അച്ചാറാണെങ്കിലും കുറച്ച് ഞങ്ങൾ ചോറൊക്കെ ആയിട്ടൊന്ന് കഴിച്ച് നോക്കി, ടേസ്റ്റൊക്കെ നോക്കിയിട്ട് വരാം അല്ലേ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ കണ്ടില്ലേ, രാവിലെ മുതൽ കറങ്ങി തിരിഞ്ഞ് ഒരുപാട് നല്ല കാര്യങ്ങളല്ലേ. രാജിക്ക് ഫുൾ ലൈസൻസ് ആയി. വീട്ടിൽ നിന്ന് 4 കൂട്ടം അച്ചാറും അണ്ടിപ്പരിപ്പും ഇതെല്ലാം കൊണ്ടുവന്ന സജോമോളാണ്. അപ്പം നമ്മൾ നേരത്തെ സജോമോളെ കാണാൻ പോയി. സജോമോൾ ഇന്നലെ വൈകിട്ട് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് നേരെ സിജോ പിക്ക് ചെയ്തിട്ട് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെയാണ് പോയത്. രാവിലെ പോയിട്ട് ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്തായിരുന്നു നമുക്ക് റോഡ് ടെസ്റ്റ്, ഇവളുടെ ടെസ്റ്റ്. അപ്പോൾ അവിടെ പോയി. അപ്പോൾ സജോമോക്ക് ഒരു പ്രത്യേകം നന്ദി. പിന്നെ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ട് നമ്മൾ ഏതെങ്കിലും നല്ലൊരു ഏജൻസീനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ വന്ന് നമുക്ക് ലൈവ് എക്സാമ്പിളോടാണ് നിങ്ങൾക്ക് തരുന്നത്. REG എമിഗ്രേഷൻ. നിങ്ങൾക്കിപ്പം കാനഡയിലേക്ക് വരാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ ലിങ്കും അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് പോയി കോൺടാക്ട് ചെയ്യാം. റാൻഡമായിട്ട് നമ്മൾ ചുമ്മാ തുറന്നില്ല, നിങ്ങളുടെ വീഡിയോ തന്നെ നമ്മൾ കാണിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ വന്നു, അതുകൊണ്ടാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഏതായാലും ഇന്നത്തെ ഞങ്ങളുടെ സക്സസ്ഫുൾ ഡേ ആണ്. ഇന്ന് ഹാപ്പി ഡേ ആണ് ആക്ച്വലി. ഒരു സൈഡ് സന്തോഷമുള്ളപ്പം മറ്റൊരു സൈഡ് ദുഃഖകരമാണെന്ന് പറയുന്നില്ലേ. ഇന്ന് പണിക്ക് പോകാത്തതുകൊണ്ട് $1,400 നഷ്ടമാണ്. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. അവക്ക് നിനക്ക് പൈസ കിട്ടത്തില്ലേ? കാശ് ലീവ് അല്ല. ദൈവമേ, ഇന്ന് 2 രൂപയും കാശില്ല. എന്റെ ലീവ് എല്ലാം തീർന്നിരിക്കുക, അതുകൊണ്ട്. അപ്പം അതാ പറഞ്ഞ, ഒരു സൈഡ് ചെറിയ സന്തോഷം കിട്ടും, മറു സൈഡ് നമുക്ക് ഒരു ദിവസം പോലും ജോലി ഇല്ലാണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റും. അച്ചാറിനെ കുറിച്ച് ആലോചിക്കാം. നല്ലേ, അച്ചാറിന്റെ രുചിയൊക്കെ തിന്ന് തീരുമ്പോ തീരും. ഈ പാട് പെട്ടെന്ന് തീരുക. എനിവേ, കീപ് വാച്ചിങ് മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളി. വേറൊരു വീഡിയോ കാണാം. ഓക്കെ, ബൈ.